നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ വേണാട് ഹബ്ബിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന KFC ചിക്കനാണ്. നാടൻ രീതിയിൽ നമുക്ക് KFC ചിക്കൻ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് KFC ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന 3 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് ഈ റൈസ് അപ്പോൾ അത്യാവശ്യം വലിയ വലുപ്പത്തിൽ തന്നെ വെട്ടണം. അത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. ഇനി 3 കിലോ ചിക്കനിലേക്ക് നമ്മളെ നല്ല കട്ട മോരെടുത്ത് ഒഴിക്കാൻ പോകും. മോരാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം. കട്ട മോര് ഒത്തൊഴിക്കണം. നമ്മൾ സ്വല്പം ലൂസാണ്, നമ്മൾ ഇച്ചിരൂടെ പുളി കിട്ടാൻ വേണ്ടി നല്ല കട്ടിക്കുള്ള മോരുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ചേർക്കും. അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പേസ്റ്റ് ഉണ്ട്. ഈ പേസ്റ്റ് ഇതിലോട്ട് ചേർക്കും. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊരു സ്വല്പം ആവശ്യത്തിന് ഉപ്പിടുക. സ്വല്പം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഉപ്പാണ്. കാര്യം ഈ പുളിക്കും ഇറച്ചിക്കുമായിട്ടുള്ള ഉപ്പാണ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നാരങ്ങ നീര് കൊടുക്കാം. നമ്മൾ ചെറിയ നാരങ്ങ കിട്ടിയേക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു 4 നാരങ്ങ എന്തായാലും വേണ്ടി വരും. നാരങ്ങ നീര് നന്നായിട്ട് പിഴിഞ്ഞ് എല്ലായിടത്തും എത്തക്കത്ത രീതിയിൽ ഒന്ന് ഒഴിക്കുക. ഈ കുരുവൊക്കെ വീഴുമ്പോൾ ശ്രദ്ധിക്കണം, അത് ഇത് കളയുക. നന്നായിട്ട് പിഴിയുക. നമ്മളിപ്പോൾ നീര് കുറവേണ്ട 4 നാരങ്ങ എടുക്കുന്നത്. അത് നല്ല നീരുള്ളതാണെങ്കിൽ 2 നാരങ്ങ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു 2 മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുക. അപ്പോൾ പൂർണ്ണമായിട്ട് ഈ പുളിയൊക്കെ പിടിച്ചൊരു നല്ല രീതിയിൽ എത്തിയിട്ടുണ്ടായിരിക്കും നമ്മുടെ ഈ മീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നേരെ അടുത്ത മസാല തയ്യാറാക്കുന്നതിലേക്ക് നമുക്ക് പോകാം. അത് റെസ്റ്റ് വെക്കാം. അപ്പോൾ നമുക്ക് വറക്കുന്നതിന് മുമ്പ് ചെറിയൊരു മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്ന 1/2 കിലോ മൈദയാണ്. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ സ്വല്പം ഇടുക. ഈ കോൺഫ്ലവർ ഇടുന്ന വെച്ചാൽ ഒന്ന് ക്രഞ്ചി ആവാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ഉപയോഗിക്കുന്നത്. അല്പം മുളക് പൊടി, നമ്മളൊരു കളറിന് വേണ്ടി മാത്രമല്ല, യഥാർത്ഥത്തിൽ എരിയുടെ ആവശ്യം അതില്ല, ഈ കളറിന് വേണ്ടി മാത്രം സ്വല്പം മതി. ആയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഗരം മസാലപ്പൊടി ഒരു മണത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയാണ്. ഗരം മസാല പൊടിച്ചതാണ്. ഇത് നമ്മൾ അത്യാവശ്യം ചേർക്കുക, ഒരു മണമൊക്കെ വരും. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ചിക്കനകത്തും അല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് ഓട്സ്, ഈ ഓട്സ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മുക്കിയാണ് ചിക്കൻ വറക്കുന്നത്. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ടുള്ള മസാല നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. കാര്യം ചിക്കൻ മുക്കുമ്പോൾ എല്ലായിടത്തും ഒരേ രീതിയിൽ ടേസ്റ്റ് എത്തണം. ഇനി നമുക്ക് അടുപ്പ് സെറ്റ് ചെയ്യാം. അപ്പോൾ അടുപ്പ് കത്തി റെഡിയായിട്ടുണ്ട്. കത്തി പിടിക്കണം. എന്നാൽ ഉരുളി ഒന്ന് ചൂടായി വരണം. ഇനി ഇത് റോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടേ നമ്മൾ മുട്ടയിലൊന്ന് മുക്കും. ഒരു 4 മുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മുട്ട ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മുട്ട മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ മുട്ട കൊണ്ടുള്ള പരിപാടി കഴിഞ്ഞു. KFC തയ്യാറാക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഇപ്പോൾ ഓയിൽ ഒഴിക്കുക. ഈ എണ്ണ ചൂടായി വരണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് തൈരൊക്കെ പിടിച്ചിങ്ങനെ ഇരിപ്പുണ്ട്. നമ്മളിതിനെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ വേണ്ടേ ഈ മസാലയ്ക്കകത്ത് നന്നായിട്ട് മുക്കിയെടുക്കണം. ഒന്ന് പുരട്ടി കുളിപ്പിച്ചെടുക്കണം. കുളിപ്പിച്ചെടുത്തതിന് ശേഷം ഈ മുട്ടയ്ക്കകത്ത് ഒന്ന് മുക്കുക. ഇപ്പം തന്നെ 1 ലെയറായി. ഇതിനെ വീണ്ടും നമ്മളിതിനകത്തോട്ട് നന്നായിട്ട് മൂടി കുളിപ്പിച്ചെടുക്കുക. എന്നിട്ടത് പ്ലേറ്റിലോട്ട് വെക്കുക. അപ്പോൾ ഫസ്റ്റ് 4 പീസ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ എണ്ണ ചൂടായ സ്ഥിതിക്ക് നമ്മൾ ഓരോന്ന് നമ്മൾ സൂക്ഷിക്കണം. അത് എണ്ണ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് ഭാഗം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. അപ്പോൾ ഇതായിട്ടുണ്ട്. നല്ല മഴക്കോള് വരുന്നുണ്ട്. ഏത് നിമിഷം മഴ പെയ്യും. സാഹസികമായിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. മണമൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ പൊന്നലിയാ, ഹെവി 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 സാധനം. ഞങ്ങളൊരു എല്ലാം പൂർത്തിയാക്കാൻ വേണ്ടി ശക്തമായ മഴയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കിത് കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് കയറിയിരിക്കുക. ഒരു വീട്ടിലും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ആ ഒരവസ്ഥയൊക്കെയാണ്. എന്നാലും നമുക്ക് വീട്ടിനകത്തിരുന്ന് കഴിക്കാം. അതേ പറ്റുള്ളൂ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ശക്തമായ മഴയ്ക്ക് ശേഷം ഞങ്ങളിപ്പം
അകത്തോട്ട് വന്ന് കഴിക്കാനായിട്ട് പോവുക. ഭയങ്കര ഇരുട്ട്, കറണ്ടും ഇല്ല. ഈ അവസ്ഥയിൽ ഫ്ലാഷൊക്കെ ലൈറ്റൊക്കെ അടിച്ചു വെച്ചാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിക്കാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഓരോരുത്തർക്ക് ഇത് കൊടുക്കാം. നമ്മൾ തന്നെ കഴിച്ച് പറയുന്നതിനകത്തൊരു കാര്യമില്ലല്ലോ. പ്രവീണ് പിന്നെ ചിക്കൻ കഴിക്കത്തില്ല. കുഴപ്പമില്ല, നമുക്കത് കഴിച്ചിട്ട് എന്താ വെച്ചാൽ നോക്കാം. സൂപ്പർ. പ്രേമ എങ്ങനെയുണ്ട്? സൂപ്പർ സാധനമാണ്. ഇച്ചിരി ലേശം താമസിച്ച് മഴ കൊണ്ടാണ്. മഴ പെയ്തില്ലായിരുന്നു നമുക്ക് അപ്പം വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.